വയനാട്ടിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കരടിയെ പിടികൂടാൻ ശ്രമം തുടരുന്നു. കരടിയെ ഒടുവിൽ കണ്ടത് കാരക്കാമലയിലാണ്. RRT സംഘം സ്ഥലത്തെത്തി. അനൂപ് കൂടുതൽ വിശദാംശങ്ങളുമായി. അനൂപ്, എന്താണ് ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ? ഏത് തരത്തിലുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ കരടിയെ പിടികൂടാനായി നടക്കുന്നത്? അവിടുത്തെ സാഹചര്യം എന്താണ്? കരടിയെ പിടികൂടാനുള്ള ശ്രമങ്ങൾ, പ്രത്യേകിച്ച് മൈക്കൂടി വെച്ച് പിടികൂടാനുള്ള ശ്രമങ്ങൾ തുടരുകയാണെങ്കിലും ഇന്ന് രാവിലെ പനമരം ടൗണിനോട് ചേർന്ന ചില പ്രദേശങ്ങളിൽ കരടി എത്തിയതായുള്ള ചില വിവരങ്ങൾ മാത്രമാണ് വനവകുപ്പിന് ഇതുവരെ ലഭ്യമായിട്ടുള്ളത്. എന്നാൽ കരടിയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കുന്ന വിധത്തിൽ, ലൊക്കേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന വിധത്തിലുള്ള ഒരു വിവരം വനവകുപ്പിന് ലഭിച്ചിട്ടില്ല. ഏതായാലും പരിശോധനകൾ തുടരുകയാണ്. ഇന്ന് രാവിലെയാണ് പനമരം ടൗണിനോട് തൊട്ട് ചേർന്നിട്ടുള്ള പ്രദേശത്തു കൂടി കരടി നടന്നു പോകുന്ന ദൃശ്യങ്ങൾ CCTVയിൽ നിന്ന് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ആ മേഖല കേന്ദ്രീകരിച്ചുള്ള ഒരു പരിശോധന വനവകുപ്പിന്റെ ഭാഗത്തു നിന്ന് രാവിലെ മുതൽ തന്നെ ഉണ്ടായി. RRT സംഘം ഉൾപ്പെടെയുള്ള വനവകുപ്പ് ഉന്നതോദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള വലിയൊരു സംഘം തന്നെ ഈ കരടിയെ പിടികൂടുന്ന ദൗത്യവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പനമരം മേഖലയിലാണ് ഉള്ളത്. എന്നാൽ ജനവാസ മേഖലയിൽ എത്തി കരടി ഇങ്ങനെ അതിദൂരം സഞ്ചരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ ദിവസം തരിമണയിൽ നിന്ന് ഏതാണ്ട് 10-15 കിലോമീറ്ററോളം അകലെയുള്ള ഈ പ്രദേശത്തേക്ക് കരടി എത്തിയതായാണ് വനവകുപ്പിന്റെ ഒരു അനുമാനം. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നും ജനവാസ മേഖലയിലൂടെ കരടി നീങ്ങിയിട്ടുണ്ടാകാമെന്നതിന്റെ അടിസ്ഥാനത്തിൽ ആ വിധത്തിലുള്ള പരിശോധന നടക്കുന്നു. ഇതിന് തൊട്ട് സമീപത്ത് ചെറിയൊരു വനമേഖലയുണ്ട്. കുറുവാദ്വീപിനോടെല്ലാം ഒപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു വനമേഖലയുണ്ട്. ഒരു പക്ഷേ അവിടേക്ക് കരടി എത്തിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ആ മേഖലകളിൽ എവിടെയെങ്കിലും കരടിയെ സാന്നിധ്യം സ്ഥിരീകരിച്ചാൽ അവിടെ നിന്ന് കാട്ടിലേക്ക് തുരത്തുന്ന വിധത്തിലേക്ക് ഒരു നീക്കം വനവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും അതിനാണ് വനവകുപ്പ് ശ്രമിക്കുന്നത്. ഇന്നലെ തരിമണയിലായിരുന്നു കരടിയെ കണ്ടത്. കരടിയെ മയക്കൂടി വെക്കാനുള്ള സാഹചര്യമെല്ലാം ഒത്തുവന്നെങ്കിലും എന്നാൽ അത് ഫലം കാണാതെ അവസാനിക്കുകയുണ്ടായത്. രാത്രി വൈകിയും കരടിയെ നിരീക്ഷിക്കുകയെല്ലാം ചെയ്ത് വനവകുപ്പ് എന്നാൽ പിടികൂടാൻ സാധിച്ചില്ല. ഏതായാലും അല്പസമയം മുൻപ് വനവകുപ്പ് ശരിയാണ് വിവരങ്ങൾ.